വെള്ളിയാഴ്ച വൈകിട്ട് നടക്കും. രണ്ടു മാസത്തിനിടയ്ക്ക് നമ്മൾ രണ്ടാമതായിട്ടാണ് കാണുന്നത്. കഴിഞ്ഞ തവണ വന്നവർ തന്നെയാണ് ഏറെക്കുറെ ഇന്നത്തെ ഈ പത്രസമ്മേളനത്തിലും വന്നിട്ടുണ്ടാകുന്നു. ഞാൻ ലാഡറിന് വേണ്ടി ഞാൻ ഒരിക്കൽ കൂടി സ്വാഗതം പറയുകയാണ്. ലാഡർ എന്താണെന്ന് നിങ്ങൾക്കറിയാം. ലാഡർ കേരളത്തിലെ ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ഏക സഹകരണ സംഘമാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് പത്താമത്തെ വർഷം. പത്താമത്തെ വർഷം ഞങ്ങൾ രണ്ട് പ്രോജക്റ്റാണ് ഇതുവരെ ഈ വർഷം നടപ്പിലാക്കിയത്. ഒന്ന് ഇവിടുത്തെ ഇന്ത്യൻ മാത്രമല്ല മൾട്ടിപ്ലക്സ്, രണ്ട് ഇന്ന് നാളെ മറ്റേ നടക്കാണ്ട് ചെയ്യുന്ന ലാഡാലാൽ. അടുത്ത പ്രോജക്റ്റിൻ്റെ പ്രാരംഭ നടപടികളും പാലക്കാട് ജില്ലയിലാണ് ആരംഭിച്ചിരിക്കുന്നത്. ഏറെക്കുറെ 44 ഏക്കർ ഭൂമി നമ്മൾ ഇതിനകത്ത് എടുത്തിട്ടുണ്ട്. മുതലമുടയിൽ ഗെയിമുകളുണ്ട്. ഗെയിം കളിക്കാൻ പറ്റുന്നൊരു സോണാണെങ്കിൽ പോലും ഇത് ഫുള്ളി ഒരു അഡൾട്ട് ഓറിയൻറ്റഡ് ഫാമിലി എൻ്റർടൈൻമെൻറ്റ് സെൻ്ററാണ്. ഒരു ഫാമിലി വന്നാൽ അവരെ എങ്ങനെ എൻ്റർടൈൻ ചെയ്യാം എന്നുള്ളതാണ് നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളത്. അത് അതിൻ്റെ കളറുകളിലാണെങ്കിലും ക്വാളിറ്റിയിലാണെങ്കിലും ലാഡർ വളരെയധികം കണിശമായിട്ട് നമ്മളോട് പറഞ്ഞത് ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ലാത്ത നല്ല ഫെസിലിറ്റി, സേഫ്റ്റി, ഹൈജീൻ ഇതൊക്കെ നിലനിർത്തിക്കൊണ്ട് എങ്ങനെ ഇവിടുത്തെ ഫാമിലികളെ എൻ്റർടൈൻ ചെയ്യാൻ പറ്റും അതാണ് വേണ്ടതെന്നുള്ളതാണ്. അപ്പോൾ അത് കുറച്ച് ഡിലേ ആയെങ്കിലും ഇതിൻ്റെ കൂടെ തുറക്കാൻ പറ്റിയില്ലെങ്കിലും നമ്മൾ 9-ാം തീയതി 4 മണിക്ക് ഉദ്ഘാടനം ചെയ്യുകയും 5 മണിക്കൂടെ വെച്ചിട്ട് വലിയൊരു ഇവൻറ്റ് പ്ലാൻ ചെയ്തിട്ടുണ്ട് പുറത്ത് വെച്ചിട്ട്. അപ്പോൾ ഇവിടെ എന്തൊക്കെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 90 സിനിമ ഉണ്ട്, വിത്ത് സിമുലേഷൻ ഷൂട്ട് ചെയ്യാൻ കഴിയും. സോഫ്റ്റ് പ്ലേ ഉണ്ട്, നിങ്ങൾക്ക് കുട്ടികളെ അവിടെ ഇട്ടിട്ട് അവിടെ ഏൽപ്പിച്ചിട്ട് നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഫുഡ് കഴിക്കാനോ സിനിമ കാണാനോ ഒക്കെ പോകാനുള്ള സൗകര്യങ്ങളുണ്ട്. ബമ്പർ കാറുകളുണ്ട്, പിന്നെ റിഡംഷൻ മെഷീൻസുകളുണ്ട്. റിഡംഷൻ മെഷീനുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഗെയിം കളിച്ചാൽ നിങ്ങൾക്ക് ടിക്കറ്റ് കിട്ടും, ഈ ടിക്കറ്റ് നിങ്ങൾക്ക് ടോയ്സ് വാങ്ങാനുള്ളതാണ്. ഇപ്പോൾ ഗിവൻ ടേക്കാണ്, അല്ലാതെ വെറുതെ ജസ്റ്റ് കളിപ്പിക്കൽ മാത്രമല്ല. പിന്നെ ഫുള്ളി ട്രെയിൻഡായ സ്റ്റാഫുകളും മറ്റുള്ള കാര്യങ്ങളും ഹൈജീൻ്റെ കാര്യത്തിലും സേഫ്റ്റിയുടെ കാര്യത്തിലും എല്ലാം ട്രെയിൻഡ് ആയിട്ടുള്ള ആളുകളാണ്. അപ്പോൾ അതിൻ്റെ തീമിങ്ങും ഒരു തിയേറ്ററിലേക്ക് കൊടുത്താണ്, പഴയ കാലത്തെ റീലുകളാണ് കാണിച്ചിട്ടുള്ളത്. ഇതിലും 5-ൽ ഇത്ര ചെയ്യാൻ പറ്റും, 5 കോടിയിൽ. ഇതിലേ ഈ സാധനം 1 കോടി ഇട്ടേക്കും ചെയ്യാം. അപ്പം ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾക്ക്